Good morning and welcome all to the 8th webinar in the series of ASAP webinars. We are happy to welcome all those who are online, not only from Kerala, not only from India, but from across the world. We're very happy to note that ASAP webinars are becoming more popular during this lockdown period. For the way it is being conducted and the benefit it is being given to the community. Today we are going to discuss a very important topic which is very vital to employability, nothing but critical thinking and reasoning. These are considered as core skills when it comes to employability. And we are fortunate to have again, Dr. Achyut Shankar S. Nair, who was there yesterday also. So he's going to deliver second in series of a 3-series webinar that is titled Employability Skills for Workplace. Let me briefly introduce Professor Achyut Shankar to you, to those who have not been here yesterday. Professor Achyut Shankar S. Nair currently heads the State Indian University Center of Excellence of Bioinformatics in the University of Kerala, an institution which he has set up. And he started his academic training from the College of Engineering, Trivandrum in Electrical Engineering, from where he went to IIT Bombay for his M.Tech in the same subject. So, with all happiness, let me welcome Dr. Achyut Shankar S. Nair to this very important discussion. Welcome, sir. Hello, good morning, everyone. I'm very happy that the second day I've been given a platform by ASAP to address young person who are locked down. But I am sure that your spirit is not locked down. Yesterday, we had a chat about enhancing communication skills. Today, we are going to talk about possibly 2 aspects of thinking. One of which is already announced by Dr. Dekirat, critical thinking and reasoning. I would actually spend a bit of time to complement it, talking about creative skills also. Although it is a very vast topic, but it needs to be mentioned along with critical. Friends, I would like to remind you that there are 2 ways in which our thinking can improve. One, in common parlance, we call as smart thinking. And the other one is called deep thinking. So I call upon all of you to start being alert to this fact or these 2 facets of thinking. Whether you are a smart thinker and whether you are a deep thinker. Now, my philosophy is that we all are. We are all smart thinkers and deep thinkers, but some of us don't practice it. Some of us don't realize it. There are certain others who realize and practice it. That is only different. So, this lecture is meant as a trigger to make you aware of this innate ability of human beings, to bring them out, nurture them, and take them to levels of applicability in day-to-day life. Let us start talking about the critical thinking. I would call it as deep thinking. The word criticism is very popular to all of us. If we talk about it, we think about it a little bit. Because if we talk about it, we don't have to worry. നമ്മൾ ആരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്താൽ അത് മറ്റുള്ളവർ സ്വീകരിക്കണം എന്നാണ് നമ്മുടെ അതിനെ വളരെ പോസിറ്റീവായിട്ട് സ്വീകരിക്കുന്നത്. ഇൻ ദിസ് ലെക്ചർ ഐ എം റിയലി നോട്ട് ടോക്കിംഗ് അബൌട്ട് യു ആൻഡ് സംബഡി എൽസ്. ഐ എം ജസ്റ്റ് ടോക്കിംഗ് അബൌട്ട് യു. ദാറ്റ് ഓഫ് ബീയിങ് ക്രിട്ടിക്കൽ തിങ്കിങ് ഈസ് ക്രിട്ടിസൈസിങ് യുവർ ഓൺ തോട്ട്. ഇറ്റ്സ് എ വെരി വെരി ഇമ്പോർട്ടൻ്റ് ഡിസ്റ്റിങ്ഷൻ ബിറ്റ്വീൻ ദി ordinary meaning of the word criticism, which is aimed at somebody else. So a critical thinker is one who is able to
look at their own thinking with an aim of improving it. The whole purpose of critical thinking is to improve your thinking. And what is the purpose of improving thinking? To take you to more true, right conclusions. So it will be a very great thing for any person, whether they are a professional, whether in their day-to-day life, if you can come closer to better decisions, and you are making decisions. I don't need to. And therefore, I urge all of you to ask yourself, are you a critical thinker? I earlier mentioned, when it is related to somebody else, we are highly critical. Anybody, especially in Kerala, Kerala is a state with very many peculiarities, and one of which is our extreme urge to be critical of everything that you see around. Well, that is good and bad. In certain occasions, it is very good. Certain occasions, it is not very good. However, this particular trait needs to be taken inwards. Criticize your own thoughts, your own conclusions. Now, how do we really do that? Or maybe I should give you a very simple example. You know, in the evenings, you find on the television huge discussions going on, politicians and, you know, intellectuals coming to discussion. Some of them seem very agitated. And sometimes, rarely, we see people who are not very agitated taking part in discussions in very controversial issues. Critical thinking is being critical about your own thoughts. It is not criticizing others, which of course you are free to do according to the context. But here, what we are talking about is being critical of our own thoughts. The aim of critical thinking is to improve your thinking process and take you closer to truth and better decisions. It's a very simple definition of critical thinking. I call it smart thinking. I call it deep thinking. Now, I was mentioning that you can watch what kind of criticism people have on their own thoughts. A very good example is to watch how these panelists in television discussions, what is their approach to arguments. Some of them are very agitated, a very extremely good sign of being not a critical thinker, highly emotive. Some of them are very cool, even when discussing very controversial, very sensitive topics. So I once talked to a person who seemed to be extremely cool. He was the opponent, or the person who was on the panel, the other person, made some very scathing attack on his political philosophy about his political party. But this person was cool as ice. And once I met him, I asked him, how can you be so cool when such very severe criticism is leveled against you and your party and your philosophy? So he was telling me, I was very surprised, that, well, I have more criticism than what this guy said about my own party and my own philosophy. That is a sign of a critical thinker. He may profess something, but he or she is still highly critical of it and has up there his or her thoughts in highly critical ways. Are you a person like that? Are you a person who is criticizing your own conviction? നിങ്ങൾ വളരെ ഉറച്ച് വിശ്വസിക്കുകയും നിങ്ങൾ വാദിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമോ ഒരു ഫിലോസഫിയോ, അതിനെപ്പറ്റി നിങ്ങൾക്ക് വിമർശനമുണ്ടോ? അതെയോ, നിങ്ങൾ വിമർശനത്തിന് ബാക്കിയുള്ളവർ പറയുന്ന വിമർശനത്തിന് മറുപടി കണ്ടുപിടിക്കാൻ മാത്രം തയ്യാറായിരിക്കുന്ന ഒരാളാണ്? ഈ സ്വഭാവം ആണ് ഒരു ക്രിട്ടിക്കൽ തിങ്കർക്കുണ്ടാകുന്ന സ്വഭാവം. ഇത് ചിലപ്പോൾ പുറത്താരും അറിയണമെന്നില്ല. ക്രിട്ടിക്കൽ തിങ്കറെ സംബന്ധിച്ച് അയാൾ എങ്ങനെ ചിന്തിക്കും? ക്രിട്ടിക്കൽ തിങ്കറെ കുറിച്ച് വേറൊരു വാക്ക് പറയുന്നത്, ക്രിട്ടിക്കൽ തിങ്കർ ഇസ് എ മെറ്റാ തിങ്കർ. ഈ മെറ്റാ തിങ്കർ എന്ന് വെച്ച അർത്ഥം, അയാളുടെ ചിന്തയെക്കുറിച്ച് ചിന്തിക്കുന്നു, അയാൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് അയാൾ ചിന്തിക്കുന്നു, ഒരു ലെവലും കൂടെ കടന്നിട്ടുള്ള ചിന്തയാണ്. അങ്ങനെയാണ് ഡീപ് തിങ്കിങ് എന്ന് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഒരു ക്രിട്ടിക്കൽ തിങ്കറിന് അറിയാം വൈകാരികതയിൽ ഒരു കാര്യവുമില്ല. ഒരു ഉദാഹരണം, നമ്മൾ വിശ്വസിക്കുന്ന മതത്തിനെ കുറിച്ചൊരു വിമർശനം പറഞ്ഞാൽ നമ്മളതിന് പറയുന്നത് വൈകാരികതയോടായിരിക്കാം മിക്കവാറും, കാരണം നമ്മുടെ മതമോ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയോ ഒക്കെ നമുക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്. അപ്പൊ വൈകാരികത കടന്നു വരുമ്പോൾ സാധാരണയായിട്ട് നമ്മൾ യുക്തിപരമായിട്ട് ചിന്തിക്കുന്നത്, അവർ ക്രിട്ടിക്കൽ തിങ്കിങ് എബിലിറ്റി ആക്ച്വലി ഗോസ് ഡൗൺ. രണ്ട്, ആര് പറയുന്നു എന്നുള്ളത് നോക്കി സംസാരിക്കുക.
ആളെ വ്യക്തിയെ ആക്രമിക്കുക, അതൊക്കെ നമ്മൾ സാധാരണ കാണുന്ന കാര്യം. ഇയാളല്ലേ പറഞ്ഞത്, ഇയാൾ പണ്ട് ഇന്നതുപോലെ ചെയ്തതില്ലേ. അപ്പൊ ഞാൻ പറയുന്ന ഒരു ക്രിട്ടിക്കൽ തിങ്കറിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും നികൃഷ്ടനായിട്ടുള്ള ഒരു വ്യക്തിയെ കൊണ്ട് നിർത്തിയിട്ട് അയാൾ ഒരു വരി പറഞ്ഞാൽ ആ വരിയോട് വളരെ വ്യത്യസ്തമായിട്ട് പ്രതികരിക്കാൻ സാധിക്കുന്ന ആളാണ്. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു ഒരു മോശം ഒരാളെ എല്ലാ സമൂഹം മൊത്തത്തിൽ അംഗീകരിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് സുപ്രീം കോടതി വരെ പോയി അയാളെ തൂക്കിക്കൊല്ലാൻ വിളിച്ചിരിക്കുന്ന ഒരു വ്യക്തി, അയാളിൽ നമുക്കൊന്നും കേൾക്കാനില്ലല്ലോ എന്ന് നമ്മൾ കഴിയും. അയാൾ പറയുന്ന ഒരു സത്യമാണെങ്കിൽ അതിനെ അംഗീകരിക്കാൻ കഴിയുന്ന ഒരാളെങ്കിൽ ക്രിട്ടിക്കൽ. അപ്പോ ക്രിട്ടിക്കൽ തിങ്കറിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാം. നമ്മൾ ചുരുങ്ങിയ സമയത്തുണ്ട് ഇന്നലത്തെ പോലെ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരവായിട്ട് ബാക്കി ക്രിട്ടിക്കൽ തിങ്കറിന്റെ പ്രത്യേകത, അദ്ദേഹം ഒരു കാര്യം കേട്ടുകഴിഞ്ഞാൽ ഉടനെ തന്നെ എടുപ്പിച്ചാടാറ്, ഒരു ഒരു ഉടനെ തന്നെ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാറ്, ഉടനെ തന്നെ അതിനെക്കുറിച്ച് പ്രതികരിക്കാറില്ല. വളരെ ചുരുക്ക അവസരങ്ങളിൽ മാത്രമേ അദ്ദേഹത്തിന്റെ ഒരു മേഖലയാണെങ്കിൽ മാത്രമേ അദ്ദേഹം ഉടനെ പ്രതികരിക്കൂ. അല്ലെങ്കിൽ അദ്ദേഹം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷയത്തെ കുറിച്ച് അഭിപ്രായം പറയണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം അതിനെക്കുറിച്ചുള്ള വസ്തുതകൾ കളക്ട് ചെയ്യുക, കളക്ട് ദ ഫാക്ട്സ് അബൌട്ട് ദറ്റ് ഇഷ്യൂ ദറ്റ് യു വോണ്ട് ടു കം ടു എ കൺക്ലൂഷൻ. ആൻഡ് നമ്പർ ടു ഈസ് ടു ആസ്ക് ക്വസ്റ്റ്യൻസ്, ഇതിനെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുക. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോദ്യങ്ങളെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കും. ആ ഇന്ന ചോദ്യം ഞാൻ ചോദിക്കുന്നത് പൂർണ്ണമാണോ, ഒരു ദുരുദ്ദേശത്തോടുകൂടി എൻ്റെ വാദത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വസ്തുതയും കൂടെ കിട്ടാൻ വേണ്ടിയാണോ ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത് എന്നുള്ള തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ അതിനകത്ത് ചുരുളടിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ചോദിച്ചതിന് ശേഷം മാത്രം ഒരു നിഗമനത്തിലേക്ക്. രണ്ട്, ഒരു തിങ്കറിന്റെ നിഗമനം അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണങ്ങൾക്ക് എതിരാണെങ്കിലും പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഒരു ബിലീവർ അയാൾ ഒരു ചോദ്യത്തിനെ സമീപിച്ചിട്ട് മുന്നോട്ട് പോയപ്പോഴത്തേക്കും അയാൾക്ക് അവസാനം അതിന് ദൈവമില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് എത്തിയതെങ്കിൽ അത് അദ്ദേഹത്തെ ഒരിക്കലും അസ്വസ്ഥനാക്കും. ഹി ഈസ് നോട്ട് ഡിസ്റ്റർബ്ഡ് ബൈ ദ ഫാക്ട് ദാറ്റ് ലോജിക്കൽ കൺക്ലൂഷൻസ് സീം ടു ബി എഗൈൻസ്റ്റ് ഹിസ് കൺവിക്ഷൻസ്. അയാൾ എന്തെല്ലാമാണോ വിശ്വസിക്കുന്നത് അതിനെതിരായിട്ടുള്ള ഒരു നിഗമനമാണ് എന്റെ ചിന്തി വരുന്നത് എങ്കിൽ അത് സ്വീകരിക്കും. അത് സ്വീകരിക്കുന്നതിനൊക്കെ താൽക്കാലികമായിരിക്കാം, അത് പ്രയോഗത്തിൽ കൊണ്ടുവന്നില്ല എന്ന് വരാം, പക്ഷെ എന്നാലും അതും ചെയ്യും. അപ്പൊ വസ്തുതകളെ മനസ്സിലാക്കി വസ്തുതകൾ കളക്ട് ചെയ്യാൻ ഒരു വലിയ എഫേർട്ട് എടുത്ത് വൈകാരികതയെ മാറ്റി നിർത്തി ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് അതിന്റെ നിഗമനത്തിനെ നമ്മുടെ വിശ്വാസങ്ങൾക്കെതിരാണെങ്കിലും അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളെയാണ് ക്രിട്ടിക്കൽ തിങ്കർ എന്ന് പറയുന്നത്. ഞാൻ അധികം കാര്യങ്ങൾ നിങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് ഉത്തരമായിട്ട് പറയാം, പക്ഷേ ഉടനെ തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം, പലരും ഇത് കേൾക്കുമ്പോൾ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാം, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യവും ക്രിട്ടിക്കൽ തിങ്കിങ് ഉപയോഗിച്ച് ചെയ്യണമെന്ന്, അതുപോലെ യുക്തിപരമായിട്ട് ചെയ്യണം, ശാസ്ത്രീയമായിട്ട് ചെയ്യണം എന്നൊരു ഒരു ധ്വനി ഈ ഞാനീ പറഞ്ഞതിനകത്ത്. പക്ഷേ അത് നിങ്ങൾ സ്വീകരിക്കണം എന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങളിൽ യുക്തിയും വിമർശനം ബുദ്ധിയും രീതിയും ഒന്നും തന്നെ നിലവിലില്ലാത്ത മേഖലകളുണ്ട്. അതൊന്നും ദോഷകരമോ അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു കളയേണ്ട കാര്യങ്ങളോ ആണെന്ന് എനിക്ക് അഭിപ്രായമില്ല. നിങ്ങൾക്ക് പിന്നെ അഭിപ്രായം കാണാം, എങ്കിലും ഞാൻ എൻ്റെ അഭിപ്രായം പറയുക. ഒരു ഉദാഹരണം, പ്രണയത്തിൽ നമ്മൾ ചെറുപ്പക്കാരാണല്ലോ കേട്ടുകൊണ്ടിരിക്കുന്നത്, ഏറ്റവും നല്ല ഉദാഹരണം നമുക്ക് പറയാം. പ്രണയത്തിനകത്ത് നമ്മുടെ യുക്തിയും വിമർശന ബുദ്ധിയും എല്ലാം എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളുടെ പ്രണയം വളരെ വളരെ വലിയ പ്രതിസന്ധിയിൽ ചെന്ന് കിടുന്നതായിരിക്കും എനിക്ക് സംശയമേ. ഒരു കാമുകൻ കാമുകിയെടുത്ത് പറയുകയാണ്, നീയാണ് ലോകത്തെ ഏറ്റവും വലിയ സുന്ദരി, ഈ ചക്രവർത്തിനി എന്ന് അവളോട് പറയും. അവൾ ക്രിട്ടിക്കൽ തിങ്കറാണ്, അവൾ തിരിച്ചു പറയുകയാണ്, നിങ്ങളിത് എങ്ങനെ ഈ നിഗമനത്തിൽ എത്തിച്ചു, നിങ്ങളുടെ ഡേറ്റ എവിടെ, ആ ഡേറ്റ എങ്ങനെ നിങ്ങൾ അനലൈസ് ചെയ്യും, സൗന്ദര്യത്തിനെ എങ്ങനെ നിങ്ങൾ അളന്നു, എങ്ങനെ താരതമ്യപ്പെടുത്തും, അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എവിടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രണയം തകർന്ന് തരിപ്പണമാകില്ലേ, നമുക്കെല്ലാം അറിയാലോ. അപ്പോ പ്രണയം, കവിത, മതപരമായിട്ടുള്ള ചടങ്ങുകൾ, സാംസ്കാരികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിനകത്തൊക്കെ തന്നെ നമുക്ക് എപ്പോഴും ശാസ്ത്രീയതയും യുക്തിചിന്തയും വിമർശന ബുദ്ധിയും ഒന്നും ഉപയോഗിക്കാൻ സാധിച്ചതല്ല. ചില അവസരങ്ങളിൽ ഉപയോഗിക്കേണ്ടിയും വരും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും പൊതുവിൽ ഇതില്ലാത്ത മേഖലകളിൽ ജീവിതത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കി വേണം ഇതിനെ സ്വീകരിക്കാൻ. ഇത് വേണ്ട ഇടത്ത് വേണം നമ്മൾ പ്രയോഗിക്കും, അല്ലാതെ എല്ലാ മേഖലകളിലും ഇത് ഉപയോഗിക്കുകയും ഇത് വിമർശന ചിന്തയിലൂടെ വരുന്ന നിഗമനം മാത്രം നമ്മൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടുന്ന കാര്യമില്ല. അതിന് അങ്ങനെ ഒരു യൂണിവേഴ്സാലിറ്റി ഇല്ല. അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം യുക്തി ചിന്തയെ കുറിച്ച് നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെ കുറിച്ചും നമ്മൾ ആലോചിക്കും. ഞാൻ ഇനി
നേരത്തെ പറഞ്ഞ സ്മാർട്ട് തിങ്കിങ്ങിന്റെ ഒരു അംശം കൂടെ ചുരുക്കി പറഞ്ഞിട്ട് നമുക്ക് ചോദ്യങ്ങളിലേക്ക് പറയാം. യുക്തി ഉപയോഗിച്ചും ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലും ചോദ്യങ്ങൾ ഉന്നയിച്ചും ഡേറ്റ കളക്ട് ചെയ്തും ഒക്കെ ചിന്തിക്കുന്നതാണ് ഡീപ് തിങ്കിങ്. ഇപ്പൊ നമ്മൾ ഓൾറെഡി സംസാരിച്ചത് ബട്ട് സ്മാർട്ട് തിങ്കിങ് ഈസ് ഡിഫറെന്റ്. സ്മാർട്ട് തിങ്കിങ് ഗോയിങ് ഔട്ട് ഓഫ് ദി ബൗണ്ട്സ് ഓഫ് ലോജിക്, ഗോയിങ് ഔട്ട് ഓഫ് ദി ബൗണ്ട്സ് ഓഫ് ഡേറ്റ ആൻഡ് നോട്ട് ബീയിങ് ബോതേർഡ് വിത്ത് ക്വസ്റ്റ്യൻസ് ബട്ട് ബീയിങ് ബോതേർഡ് വിത്ത് ബ്യൂട്ടി ഓഫ് വെറൈറ്റി. അതിനെയാണ് നമ്മൾ സ്മാർട്ട് തിങ്കിങ്. നമ്മൾ സാധാരണ ക്രിയേറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നതായിട്ട് ബന്ധപ്പെട്ടാണ് സ്മാർട്ട് തിങ്കിങ്. നൗ ലെറ്റ് മീ ടെൽ യു, വെൻ യു സേ ക്രിയേറ്റിവിറ്റി, മെനി പീപ്പിൾ തിങ്ക് ദാറ്റ് ഓ ക്രിയേറ്റിവിറ്റി മീൻസ് യു നോ ഫിലിം മേക്കേഴ്സ്, പെയിന്റേഴ്സ്, സിംഗേഴ്സ്. But this is not correct. Every person is creative. Every person has latent creativity in them. Manishyatvathinte valliyoru amshamaanu creativity. And creativity can express itself in almost every human activity. Adu krishi cheyyunnathaga, snehikkunnathaga, type cheyyunnathaga, pala aalkare manage cheyyunnathaga, prashnangal parihrikkunnathinaga. അതുകൊണ്ട് കലാകാരന്മാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു സ്വഭാവമാണ് ക്രിയേറ്റിവിറ്റി എന്ന് ആരും തന്നെ കരുതാൻ പാടുന്നതല്ല. നമ്മുടെ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിനും നമുക്ക് ക്രിയേറ്റിവിറ്റി സാധിക്കും. ഞാൻ അതിൻ്റെ നിർവചനത്തിലേക്കൊക്കെ കടക്കുന്നതിന് പുറത്ത് പകരം ഞാൻ രണ്ടു മൂന്ന് ചെറിയ കാര്യം പറയാം. വ്യത്യസ്തവും സൗന്ദര്യമുള്ളതും ആൾക്കാരെ ആകർഷിക്കുന്നതും പുതുമയുള്ളതും ആയിട്ടുള്ള ചിന്തകളെ എല്ലാം തന്നെ ക്രിയേറ്റീവ് തോട്ട് എന്ന് പറയാം. ഞാനൊരു ഉദാഹരണം പറയട്ടെ. ഇന്നലെ എന്നോടൊരു ചോദ്യം ഒരു കുട്ടി ചോദിക്കുകയുണ്ടായി, അതായത് എങ്ങനെ നമ്മളെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യും, ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ ചെയ്യും. ചോദ്യം എന്നോട് ചോദിച്ചു, ഞാൻ അതിനൊരു ഉത്തരം പറഞ്ഞു. അത് കേൾക്കാത്തവർക്കായിട്ട് ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കാം. ഞാൻ പറഞ്ഞത് 10 തവണ വ്യത്യസ്തമായി നമ്മൾ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ എഴുതുക. ഓരോ തവണ എഴുതുന്നതും മുൻപിലുള്ളതിന് സമമായിരിക്കാൻ പാടില്ല, വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ എഴുതുക. ഇതാണ് ഞാൻ കൊടുത്ത ഉപദേശം. ഇത് ഒരു ചെറിയ ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നാമെങ്കിലും അങ്ങനെ അല്ല, അത് വലിയൊരു ദർശനം ഉൾക്കൊള്ളുന്ന ഒരു ഉപദേശമായിരുന്നു. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നു. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മൾ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് നമ്മൾ സാധാരണ പരിഹാരം തേടുന്നത് ഒരു പരിഹാരം നമ്മുടെ പ്രാർത്ഥനകളിൽ തന്നെ കാണുന്ന ഒരു വരി. ഞാൻ എപ്പോഴും സാധാരണ അതിനെക്കുറിച്ചാണ് പരാമർശിക്കാറ്. നമ്മളൊരു വലിയ പ്രശ്നം നേരിടുമ്പോൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് ദൈവമേ ഒരു വഴി കാണിച്ചു തരണം. എൻ്റെ അഭിപ്രായത്തിൽ ആ പ്രാർത്ഥനയിൽ വലിയ തെറ്റായ ഒരു വാക്കുണ്ട്. ആ വാക്ക് ഒരു എന്നുള്ളതാണ്. നിങ്ങൾ ഈശ്വര വിശ്വാസിയാണെങ്കിൽ നമ്മളെ എല്ലാ മതങ്ങളും പറയുന്നത് ഈശ്വരൻ സർവശക്തൻ സർവകാരുണ്യവാനി. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു പരിഹാരമേ ഉള്ളൂ നിങ്ങളുടെ താരി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അടുത്ത് കൂടാനും കൂടി പരിഹാരങ്ങൾ എത്തിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ഒരെണ്ണമാണ് ചോദിക്കുന്നത്. അതൊരു ദർശനമാണ്. ഒരു പരിഹാരം കിട്ടിയാൽ മതി എന്നുള്ളൊരു ദർശനം നിങ്ങൾ മാറ്റിയിട്ട് ദൈവമേ 100 കണക്കിന് വഴി കാണിച്ചു തരണേ എന്നുള്ള ദർശനം ചെയ്യും. ഇത് ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പ്രയോഗിച്ചാൽ വലിയ മാറ്റങ്ങൾ. ചെറിയൊരു ഉദാഹരണം, നിങ്ങളോട് ഒരു സ്കൂൾ മാസികയ്ക്ക് പേരിടാൻ അല്ലെങ്കിൽ കോളേജ് മാസികയ്ക്ക് പേരിടാൻ പേര് നിർദ്ദേശിക്കാൻ ആവശ്യമാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് ഒരു പേര് കണ്ടുപിടിച്ചു, കൊള്ളാം, അത് അതുകൊണ്ട് നമ്മൾ നേരെ കോളേജിലേക്ക് പോകും. അതിന് പകരം ഞാൻ മാസികയ്ക്കിടാൻ കൊള്ളാവുന്ന 100 പേരുകൾ കണ്ടുപിടിച്ചിട്ടേ ഉറപ്പുള്ളൂ, അല്ലെങ്കിൽ ഈ ആഴ്ച പിന്നിടുകയുള്ളൂ ഇന്ന് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ക്രിയേറ്റിവിറ്റി വളരും. വളരെ ലളിതമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഞാൻ ഇത് പറയുന്നത്. ലുക്ക് ഫോർ മൾട്ടിപ്പിൾ സൊല്യൂഷൻ, ലുക്ക് ഫോർ മൾട്ടിപ്പിൾ റെസ്പോൺസസ് ടു ട്രിഗർ ക്രിയേറ്റിവിറ്റി. ഇതിനേക്കാൾ ലളിതമായിട്ടൊരു പ്രഭാഷണം നമുക്ക് നടത്താം. നിങ്ങളെ എപ്പോഴൊക്കെയാണോ നിങ്ങൾക്ക് ഉത്തരങ്ങൾ ആവശ്യം, പ്രതികരണം ആവശ്യം, അപ്പോഴും നിങ്ങൾ ഒന്നു പോരാ, പല പ്രതികരണങ്ങൾ ശ്രമിക്കുക, നിങ്ങളുടെ ഉള്ളിലെ ക്രിയേറ്റിവിറ്റി ഉണരും. അപ്പൊ ജീവിതത്തിൽ ഒരു പ്രശ്നം നേരിടുമ്പോൾ തന്നെ ആ പ്രശ്നത്തിന് 10 പരിഹാരം ആലോചിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറാനായിട്ട്. പക്ഷെ നിങ്ങൾ ആദ്യം കിട്ടിയ പരിഹാരം കൊണ്ട് ഓടിപ്പോവുക, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഒരിക്കലും ഉണരാതെ മയങ്ങിക്കും. അപ്പൊ ഈ തരത്തിൽ ജീവിതത്തിൽ കാണുന്ന പ്രശ്നങ്ങൾക്കും ചോദ്യങ്ങൾക്കും മൾട്ടിപ്പിൾ സൊല്യൂഷൻ. A person, you all should try to become persons who have multiple responses. ഇത് നമ്മുടെ ഉള്ളിലുള്ള ക്രിയേറ്റിവിറ്റിയെ ഓട്ടോമാറ്റിക് ആയിട്ട് എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ ലോക്ക്ഡൌൺ പീരീഡിൽ പ്രത്യേകിച്ച് പ്രസക്തമായിട്ടുള്ളത്
ലോക്ക്ഡൌണിൽ നമ്മളെ വീടിന്റെ പുറത്താണ് നമ്മളത് പറഞ്ഞത്. നമ്മുടെ വീടിന്റെ ചുറ്റുമുള്ള അല്പം സ്ഥലത്ത് നമുക്ക് പ്രകൃതിയുണ്ട്. ആ പ്രകൃതി ക്രിയേറ്റീവ് തിങ്കിങ്ങിനെ ഉണർത്താൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ട്രിഗർ പ്രകൃതിയിൽ. ഉദാഹരണം, കവികളെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കവികള് അവർക്ക് കവിത വരുന്നത് ചിലപ്പോൾ അവർക്ക് ജയിലിനകത്തിരുന്ന് കവിത വന്നു വന്ന് വരാം, എങ്കിലും പൊതുവെ അവര് പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോഴാണ് അവർക്ക് മനസ്സിലെ പുതിയ ആശയങ്ങൾ ഉണരുകയൊക്കെ ചെയ്യുന്നത്. അതിന്റെ പിന്നിലുള്ള ഒരു തത്വം എന്ന് പറഞ്ഞാല് നേച്ചർ ട്രിഗേഴ്സ് ക്രിയേറ്റ്. നമ്മളൊരു വീടിന്റെ അകത്ത് തന്നെ ഒരു മുറിക്കകത്ത് തന്നെ കൂനിക്കൂട്ടിനെ കാണും. നമ്മൾ പുറത്തോട്ടിറങ്ങി ചെടികളെയും മണലിനെയും തരങ്ങളെയും നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് ഉണർവുണ്ടാകുന്നതാണ് ശാസ്ത്ര പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ലോക്ക്ഡൌൺ പീരീഡില് നമുക്ക് നടക്കാൻ ഒക്കുന്ന സ്ഥലത്ത് പ്രകൃതിയുമായിട്ട് കൂടുതൽ ഇടപഴകാൻ ശ്രമിക്കുക. ആകാശം, ചെടികൾ, മണ്ണ്, ജലം, ഇതെല്ലാം നമ്മുടെ ക്രിയേറ്റീവ് തിങ്കിങ്ങിനെ ഉണർത്തുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ രണ്ട് കോംപ്ലിമെന്ററി ആയിട്ടുള്ള കോംപ്ലിമെന്ററി തിങ്കിങ്, വൺ ഇസ് ഡീപ് തിങ്കിങ് ആൻഡ് അതർ ഇസ് സ്മാർട്ട്. ഇത് രണ്ടും ഉണർത്താൻ നമ്മൾ വളരെ ലളിതമായി ഇന്നു മുതൽ അങ്ങ് തീരുമാനമെടുത്തിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള ചിന്തയും അതിനെക്കുറിച്ചിട്ടുള്ള അല്പം വായനയും അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയാൽ ഇത് വളരെ സ്വാഭാവികമായിട്ട് നമ്മളിൽ ഉണർന്ന് തളിർക്കുന്നു. There is no need to have a special training. നമ്മുടെ ഓരോ നിഗമനങ്ങളെ കുറിച്ചും വി മസ്റ്റ് കളക്ട് ഡേറ്റ, ആസ്ക് ക്വസ്റ്റ്യൻസ്, ട്രൈ ടു ഇംപ്രൂവ് അവർ കൺക്ലൂഷൻസ്. അത് എല്ലാ കാര്യങ്ങളിലും അങ്ങനെ ഉണ്ടാവും. അപ്പൊ എടുത്തുചാട്ടം ഇന്നു മുതൽ തന്നെ നോക്കാം. നമ്മളിപ്പോ ഒരു വാർത്ത കണ്ടു ഇന്ന് രാവിലെ, ഒരു വാർത്ത ഉടനെ തന്നെ നമ്മളെല്ലാവരും സാധനം ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ നമുക്ക് ഡേറ്റ കളക്ട് ചെയ്യാനില്ല, നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനില്ല, നമ്മളതിനെ അങ്ങ് അംഗീകരിച്ചിരിക്കുകയാണ്. അതായത് ഉടനെ തന്നെ അതിനോടൊരു പ്രതികരണം പറയും. ആ പ്രതികരണത്തിന് നമ്മൾ മാനദണ്ഡമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ച, ചിലപ്പോൾ മതപരമായിട്ടുള്ള കാഴ്ചപ്പാട്, വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട്, ഇതൊന്നും ഒരു ക്രിട്ടിക്കൽ തിങ്കറിന് ചേരുന്നില്ല. ഒരു ക്രിട്ടിക്കൽ തിങ്കർ അഭിപ്രായം പറയുന്നതിന് മുമ്പേ വസ്തുതകൾ മനസ്സിലാക്കുകയും അതുപോലെ ഒരു ക്രിട്ടിക്കൽ തിങ്കർ അവരുടേതായിട്ടല്ലാതുള്ള ഒരു മേഖലയിൽ അഭിപ്രായം പറയും. ഇപ്പൊ ഇലക്ട്രിക് ഗ്രിഡ് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ലൈറ്റ് ഓഫ് ചെയ്താൽ ഇലക്ട്രിക് ഗ്രിഡ് ഓഫായി പോകുമോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നം സംഭവിക്കുമോ എന്നുള്ളത് ഒരു സാധാരണ ആൾക്കാർക്ക് അഭിപ്രായം പറയാനുള്ള ഒരു വിഷയമല്ല. അത് അതിന്റെ വിദഗ്ധർക്ക് മാത്രം അഭിപ്രായം പറയാൻ സാധിക്കുന്ന വളരെ സങ്കീർണമായിട്ടുള്ള വിഷയമാണ്. ക്രിട്ടിക്കൽ തിങ്കർ ഒരിക്കലും അതിനെപ്പറ്റി അഭിപ്രായം പറയില്ല. അൺലെസ് ക്രിട്ടിക്കൽ തിങ്കറിന് അതിനെപ്പറ്റിയുള്ള സകല വിവരങ്ങളും ശേഖരിക്കാൻ സാധിക്കുകയും അതിനു വേണ്ട ബന്ധപ്പെട്ട ആൾക്കാരോട് സംസാരിക്കാൻ സാധിക്കുന്ന മാത്രമേ ക്രിട്ടിക്കൽ തിങ്കർ അതിന്റെ അഭിപ്രായം പറയൂ. എല്ലാ വിഷയം, ഇത് മാത്രമല്ല, ഈ വിഷയം മാത്രമല്ല, എല്ലാ സാങ്കേതിക വിഷയങ്ങളിലും വൈദഗ്ധ്യം ആവശ്യമുള്ള വിഷയങ്ങളിലും ക്രിട്ടിക്കൽ തിങ്കർ അഭിപ്രായം പറയുന്നത് വളരെ പഠിച്ചതിന് ശേഷമാണ്. ഇത് എനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, നീ ജർക്ക് റിയാക്ഷൻ എന്ന് പറയും ഇംഗ്ലീഷ്. ഇഫ് യു ആർ റെസ്പോണ്ടിങ് ഓൺ വെരി കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂസ് ഓൺ ദ ഫ്ലൈ, 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു അഭിപ്രായം രൂപീകരിക്കുന്ന ആളാണെങ്കിൽ ക്രിട്ടിക്കൽ തിങ്കർ അല്ല എന്നുള്ളതിന്റെ വലിയ ഉദാഹരണം. നിങ്ങൾ നോക്കൂ, രാഷ്ട്രീയക്കാർ സാധാരണ അങ്ങനെ പറയാൻ നിർബന്ധിതരാണ്. പക്ഷെ അവർക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള പൊതുധാരണ നമ്മളെക്കാൾ കൂടുതൽ ഉണ്ടെന്നും നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ നമ്മളത് ഉദാഹരണം നമുക്ക് പാലിക്കാനായിട്ട് സാധിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാൻ. Dr. Jaikiran, can we go into the question answer mode now? Yes, sir. Yes, sir. Actually, you have really triggered critical thinking among the attendees. There are a flood of questions, so I'm picking the very important ones first. Okay. There is a question from Nandini S. Prabhu. She is asking, does practicing critical thinking turn someone into a critic against everyone? Also, does it make one more of an introvert? This is her question. Okay. Good question. You have already started meta-thinking. That is what the question shows. What is her name? Prabhu. Nandini is Prabhu. Nandini. Nandini, you have already started becoming a meta-thinker because you have thought about the effect of thinking critically. Well, the answer is, unless you are careful, yes. A person who is highly critical of everything, I already mentioned, a person who falls in love and starts using critical thinking there, either on his own thought or on other people's thought, might have a problem. My general advice is, everything has its place. You must use it only in that place.
religion has its place. It cannot be used everywhere. You know, in a scientific laboratory, religion cannot work. In a temple or a mosque, science cannot work. It all has different areas where it needs to be applied. Sometimes, very rarely, you know, these crossovers have to take place also sometimes. But by and large, I would suggest that we must try to develop a personality in which we are a critical people. And we keep it aside. You know, this is not very strange. For example, if we are വീട്ടിൽ സംസാരിക്കുന്നതുപോലല്ല, വീട്ടിൽ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ അക്സെൻറ്റും രീതിയും, അതുപോലെ വീട്ടിൽ വസ്ത്രം ധരിക്കുന്ന പോലല്ല പുറത്ത് വസ്ത്രം. ഇപ്പം ഇന്ന് എനിക്ക് എത്രയോ ദിവസത്തിന് ശേഷം ഈ ലോക്ക്ഡൗൺ തന്നെ ഞാൻ ഒരു വസ്ത്രം എടുത്തിട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ അല്പവസ്ത്രധാരിയായിട്ട് മഫ്തി എന്നൊക്കെ പറയുന്ന ഒരാൾ വീട്ടിലിരിക്കും എന്ന് പറഞ്ഞതുപോലെ, ചിന്ത എല്ലാ സമയത്തും നമ്മുടെ ക്രിട്ടിക്കൽ ക്രിയേറ്റീവ് തിങ്കറായിട്ടിരിക്കണം. നമ്മളിപ്പോൾ ഒരു കാർട്ടൂൺ സിനിമ കാണുന്നു, അതിൽ യുക്തിരഹിതമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മളത് ആസ്വദിക്കുന്ന സമയത്ത് അങ്ങനെ ആലോചിച്ച് നോക്കില്ല എന്ന് പറഞ്ഞത്, വി ഷുഡ് ബി വെരി കെയർഫുൾ നോട്ട് ടു ബിക്കം എ കംപ്ലീറ്റ് ക്രിട്ടിക്കൽ തിങ്കർ ഹു അപ്ലൈസ് ക്രിട്ടിക്കൽ തിങ്കിങ് ആൻഡ് ലോജിക്കൽ സയന്റിഫിക് തിങ്കിങ് എവരിവെയർ. ദാറ്റ് വുഡ് ബി ബാഡ് ഓൺ എ പേഴ്സൺ ടു ഡു. ദാറ്റ് പേഴ്സൺ വിൽ ഹാവ് സം പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് വിച്ച് അതർ പീപ്പിൾ വിൽ നോട്ട് അക്സെപ്റ്റ് അൺലെസ് ഓഫ് കോഴ്സ് എവരിബഡി ഇൻ ദ സൊസൈറ്റി ഈസ് അക്സെപ്റ്റഡ്. Sir, Arjuna has asked a question as to how do we present a negative comment in a positive way when we are forced to criticize something? Oh, that is again a good question, and I think common sense would dictate the answer. Nobody likes to be told on their face that they are saying is wrong. Or they are saying a very bad implications and that is purposeful. People may not take exception to criticism, provided the language and the accent that the intonation that you use are not hurting. And of course, culture means, you know, these need to be braced properly. There is this famous story about Akbar and Birbal. You know, one astrologer came and predicted to Birbal that he will have to watch the death of all his relatives. And Akbar was very angry and, you know, threw him into the prison. So Birbal came in another dress as an astrologer and told Akbar, "Gee, you are a very lucky person. You will outlive all your relatives." So he said the same thing. But Akbar was very pleased, gave him a lot of gifts. So this means, you know, the same truth can be conveyed in different ways. Again, a critical thinker will even decide that there is no point in correcting somebody. You know, this person is so dogmatic that, you know, he is not going to change and there is no point in airing the criticism. You may not air the criticism at all to some people. If you are a thinker, you look at the environment and evaluate whether the critical comment has any role. But generally, I would say, we must, in our mind, we must reboot our mind before we criticize and tell ourselves, why are we criticizing? We want the other person to move closer to truth and have a better conclusion. We have no personal agenda to hurt, and therefore, our criticism has phrased accordingly. Sometimes, rarely, criticism need not be aired because it serves no purpose. Sir, there is another question as to how do we take negative criticism in a positive manner? Yeah. Okay. Who is the questioner? It is Reshmi Thomas as well as another person has asked the same question. That is Sri Lakshmi. These two persons have asked the same question. See, a critical thinker must tell themselves every day that criticism is an extremely useful input for improving your thoughts and your action. And therefore, if you tell yourself this every day and tune yourself
that you are actually a person looking for criticism. So this is a culture we have to develop. For example, look at our colleges. I find many times if a teacher walks into a seminar hall, is presenting, and the teacher gives very, very unrealistic and very high comments about the student, telling the student exceptional, wonderful. Now what happens? The growth of the student is arrested. Assuming that the presentation was an average one, the growth of the student is arrested. Rarely, the student is encouraged to better himself or herself. But the other situation is more, that the growth of the student is arrested. But if the teacher is very carefully telling the student, these aspects have scope for improvement, then the student will grow. So therefore, this thought you have to keep in your mind. If somebody is criticizing you, you can take that criticism to improve yourself so that in the next stage you are better. If that person does not criticize you, you are not better. As a person who writes books, I ensure that my book is circulated in draft to at least 10 to 20 people, and I seek their critical comments, not appreciative ones. Because appreciative ones does not make any change in the book. But critical comments help me make changes in the book. That book becomes better, that when it comes in print, there is less criticism on it. So I urge all of you who want to be critical thinkers, to people who, you must become people who are always looking for critical comments, because they are going to improve your conclusions and thinking. So there is a very interesting statement from Shamir. Okay, Shamir. He has said that he has written in Malayalam. Curry nannayittunde. Alpam kude uppu koranjirundengil korachu kude nannayene. Ittharam vimarshana reethiyalle koodal aarogyaparavum paraspara sahurdaparavum ennaanu chodichirikkunnu. Nokku aa paranjirikkunna udaharanam thanne kaanikkunnathu adu adukkalakku oru kudumbathinagathu nadakkunna oru kammathan allengil ഇതിനൊക്കെ ഒരു ഫൈനലായിട്ട് സമീർ പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിക്കാനോ പൂർണ്ണമായിട്ട് തള്ളിക്കളയാനോ സാധ്യത. കാരണം ഇതെല്ലാം വ്യക്തിത്വങ്ങളുമായിട്ട് കൂടെ കുറച്ച് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ വീട്ടില് എപ്പോഴും നല്ല കമന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും അവര് തമ്മിൽ ഒരു ദിവസം ഉപ്പ് കുറച്ചും കൂടെ കൂടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വേറെ. പക്ഷെ എപ്പോഴും വിമർശനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ണർ ഉപ്പ് കുറച്ചും കൂടെ കൂടിയിരുന്ന നന്നായിരുന്നേനെ എന്ന് പറഞ്ഞാൽ അതിനെ അതിനോടുള്ള പ്രതികരണം വ്യത്യസ്തമാണ്. അപ്പൊ അതുകൊണ്ട് അതൊരു വ്യക്തിപരമായിട്ടുള്ള ഇക്വേഷൻസും കൂടെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഷമീർ പറഞ്ഞതിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സാഹചര്യങ്ങൾ നോക്കിക്കണ്ട് ചില സമയത്ത് വിമർശനം വേണ്ടെന്ന് വെക്കും, ചില സമയത്ത് വിമർശനം വളരെ മൈൽഡാക്കി പോസിറ്റീവാക്കി പറയേണ്ടി വരും, ചില സമയം വിമർശനം ശക്തമായിട്ട് ഉന്നയിക്കുന്നു, വളരെ ശക്തമാണ്, വളരെ ആവശ്യത്തിൽ കവിഞ്ഞ ശക്തിയോടുകൂടി ഉപയോഗിക്കും. അപ്പൊ അതിനൊരു പൊതു തത്വം പറയാനുണ്ട്, നമ്മൾ അത് അവസരം കണ്ട് ആൾക്കാരുടെ വ്യക്തിത്വത്തിനെ കണ്ട് നമ്മുടെ ഒരു ആവശ്യവും, നമുക്കിപ്പോൾ ഒരു കുടുംബത്തിനകത്ത് ഒരു വിപ്ലവം സൃഷ്ടിക്കണമെന്നൊരു ആഗ്രഹങ്ങളല്ല, നേരെ മറിച്ച് നമുക്ക് സമൂഹത്തിൽ വിപ്ലവം സൃഷ്ടിക്കണം. അപ്പൊ അവിടെ രണ്ട് സ്ഥലത്തും പറയുന്ന അഭിപ്രായങ്ങൾ വ്യത്യാസമായിരിക്കാം. പിന്നെ നമ്മൾ ഈ പറയുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ട്? ചിലരെ വിമർശിച്ചാൽ ചിലർ തകർന്നു, ചിലരെ വിമർശിച്ചാൽ ശക്തമായിട്ട് വിമർശിച്ചാലും അവരാ വിമർശനം സ്വീകരിക്കും. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാനൊരു ഗവേഷക ഒരു സൂപ്പർവൈസർ എന്നുള്ള നിലയിൽ ഞാൻ ഇത്തരത്തിലൊരു നിലപാടാണ്. ഞാൻ ആ കുട്ടിയെന്നു വിമർശനം എടുക്കുന്ന കുട്ടിയാണോ വിമർശനം എടുക്കാത്ത കുട്ടിയാണോ? വിമർശനം എടുക്കുന്നവരാണെങ്കിൽ ശക്തമായിട്ട് വിമർശിക്കും, ഒരുപാട് സമയം ആവർത്തിച്ച് വിമർശിക്കും. പക്ഷേ വിമർശനം എടുത്ത തകർന്നു പോകുന്നവരെടുത്ത് നമ്മൾ വളരെ മൃദുവായി വളരെ തന്ത്രമായിട്ടാണ് അവരെ കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അവസരത്തിനനുസരിച്ച് ഇത് ചെയ്യണം എന്നാണ് ഷമീറിനോട് എനിക്ക് പറയാം. സർ, 3-4 പീപ്പിൾ ഹാവ് ആസ്ക്ഡ് ദ സെയിം ക്വസ്റ്റ്യൻ, വിച്ച് ഐ തിങ്ക് ഇസ് വെരി വെരി ഇമ്പോർട്ടന്റ് ആസ് ഫാർ ആസ് ക്രിട്ടിക്കൽ തിങ്കിങ് ഈസ് കൺസേൺഡ്. വൺ പേഴ്സൺ വാസ് ആസ്ക്ഡ് ദാറ്റ് ഇസ് അശ്വതി ഫ്രം തൃശൂർ. ദ ക്വസ്റ്റ്യൻ ഇസ് ലൈക് ദിസ്: വെൻ ഇറ്റ് കംസ് ടു ടേക്കിംഗ് എ ഡിസിഷൻ ഓർ അറൈവിംഗ് അറ്റ് എ ഡിസിഷൻ അബൌട്ട് സംതിങ് and if we think too much, it might lead to confusions. So how do we come to decisions by adopting critical thinking? Okay. ഇത് നമ്മുടെ നാട്ടുഭാഷയിൽ നമ്മൾ അറിയാവുന്ന ഒരു കാര്യമാണ്. ചിന്തിച്ചാൽ ഒരു അന്തവുമില്ല,
ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്ന് നമ്മുടെ നാട്ടിൽ പറയുന്ന കാര്യമാണ് ഈ ചോദ്യങ്ങളിൽ തെളിയിക്കുന്നത്. ഈ ഞാൻ ഈ കരിയർ അഡ്വൈസിനൊക്കെ കുട്ടികളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ കുട്ടികൾ സാറിന് പറയുന്ന പരാതിയാണ്, സാർ ഭയങ്കര കൺഫ്യൂഷൻ ആണ് കരിയർ എങ്ങനെ തിരഞ്ഞെടുക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങള് ഒരു കൺഫ്യൂഷനുള്ള ആളാണെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾ ചിന്തിക്കുന്ന ആളാണ്. ബി പ്രൗഡ് ഓഫ്. നേരെ കുറച്ച് ഒരാൾ പറയുകയാണ്, എനിക്ക് യാതൊരു ചിന്താ കുഴപ്പമില്ല, എനിക്ക് ഒന്നാം ക്ലാസ് മുതൽ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഞാൻ കളക്ടർ ആവണം തീരുമാനിച്ചിരിക്കുകയാണ്. എനിക്ക് അതിനോടൊരു ബഹുമാനമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാഹചര്യത്തിനനുസരിച്ച് ചിന്തകൾക്കനുസരിച്ച് ഒരു മാറ്റവും അദ്ദേഹത്തിന്റെ കൺക്ലൂഷനിൽ ഉണ്ടാകത്തില്ല എന്നതിന്റെ അർത്ഥം ചിന്തിക്കുന്നേ ഇല്ല എന്നുള്ളത്. അപ്പോ ഇപ്പൊ ഈ പറഞ്ഞ ചോദ്യത്തിൽ നിന്ന് എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള കാര്യം, എ ക്രിട്ടിക്കൽ തിങ്കർ ഈസ് എ പേഴ്സൺ ഹു ഈസ് കംഫർട്ടബിൾ വിത്ത് കൺഫ്യൂഷൻ. വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എ ക്രിട്ടിക്കൽ തിങ്കർ ഇസ് എ പേഴ്സൺ ഹു ഈസ് കംഫർട്ടബിൾ വിത്ത് കൺഫ്യൂഷൻ. കൺഫ്യൂഷൻ ഇസ് എ സൈൻ ഓഫ് തിങ്കിങ്, ഡീപ് തിങ്കിങ്. രണ്ടാമത്തെ കാര്യം, ക്രിട്ടിക്കൽ തിങ്കർ ഇസ് എ പേഴ്സൺ ഹു ഈസ് ടെൻറ്റേറ്റീവ്. അയാൾ പറയുന്ന എല്ലാ കാര്യവും അയാൾ മാറ്റാൻ തയ്യാറാണ് പിന്നീട്. അതാണ് ടെൻറ്റേറ്റീവ്നെസ്. ഞാനിപ്പോ ഇന്നൊരു കാര്യത്തിൽ ഒരു നിലപാടെടുക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ പറയില്ല, ശക്തമായ നിലപാട് ഒരിക്കലും മാറാത്ത നിലപാട്, നല്ല നട്ടെല്ലുറപ്പുള്ള നിലപാട് മാറില്ല. നട്ടെല്ലുറപ്പുള്ള കൊണ്ടല്ല നിലപാട് മാറുകയോ മാറാതിരിക്കുകയോ, നമ്മുടെ നിലപാട് മാറ്റാൻ പാകത്തിനുള്ള ഡേറ്റ നമ്മുടെ മുന്നിലെത്തിയാൽ, അതിനുള്ള ആർഗ്യുമെന്റ് നമ്മുടെ മുന്നിലെത്തിയാൽ ഏത് നിലപാടും മാറ്റിക്കൊള്ളും. അതാണ് ക്രിട്ടിക്കൽ തിങ്കറിന്റെ ലക്ഷ്യം. ഇപ്പൊ ഭൂമി ആണ് സൗരയൂഥത്തിന്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ നടുക്കെന്ന് പറഞ്ഞ ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മളതിന്റെ കഥയൊക്കെ നമുക്ക് അറിയാം. അതിനുശേഷം നമ്മളാണ് സൗരയൂഥത്തിന്റെ നടുക്കെന്ന് അംഗീകരിച്ചു. പക്ഷെ അംഗീകാരം വെറും താൽക്കാലികമാണ്. എപ്പോഴാണോ ആരെങ്കിലും ഇതല്ല എന്ന് കഴിഞ്ഞു, ആ സമയത്ത് അത് സ്വീകരിച്ച് തയ്യാറുള്ളവരെയാണ് ശാസ്ത്രജ്ഞരെന്ന്. അപ്പൊ ശാസ്ത്രീയ ചിന്ത ക്രിട്ടിക്കൽ തിങ്കിങ്ങായിട്ട് വളരെ അടുത്തിരിക്കുന്ന കാര്യമാണ്. എപ്പോഴും വേണോ മാറ്റം വരാം, നമുക്ക് ചിന്താ കുഴപ്പങ്ങളുണ്ട്, ആ ചിന്താ കുഴപ്പങ്ങളെ നമ്മൾ അങ്ങനെയാണ് ചിന്താ കുഴപ്പമായിട്ട് സമരസപ്പെട്ട് അതിനെ ഒരു ഒരു ഭാഗം ആസ്വദിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ക്രിട്ടിക്കൽ തിങ്കർ. ഇനി തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ചിന്താ കുഴപ്പം ഒരു തീരുമാനം എടുക്കുന്നതോടുകൂടി തീരുമാനം, അതുവരെ ആ ചിന്താ കുഴപ്പം വേണം, എന്നാലേ ആ തീരുമാനങ്ങളെ തിരഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു ചിന്ത നമുക്ക് ഉണ്ടാകുന്നു. പക്ഷെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ബേണിംഗ് ദ ബ്രിഡ്ജ് ഫ്രം ബിഹൈൻഡ് എന്ന് പറയും. നമ്മൾ ആ കയറി കഴിഞ്ഞു, തീരുമാനത്തിലോട്ട് കയറി കഴിഞ്ഞു, പിന്നെ നമ്മൾ ആ ചിന്തയെ വിടുക എന്നുള്ളതാണ് അടുത്ത. There is a related question from Abida Paulson. How can we know if we have arrived at wrong conclusion thinking critically? Yeah. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കറുടെ ഉത്തരം എപ്പോഴും ടെൻറ്റേറ്റീവ് ആയിരിക്കും. അപ്പൊ നമ്മൾ തെറ്റ് ഉത്തരത്തിനെ പേടിക്കേണ്ടതില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എപ്പം വേണോ തിരുത്താം. ഇപ്പൊ ദൈവമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് നമ്മളൊരു ഉത്തരം കണ്ടെത്തി, ഇല്ല എന്ന് കണ്ടെത്തി. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ ഭയത്തോടെ നടക്കേണ്ടതില്ല. എപ്പോഴാണോ അതിനെ വെല്ലുവിളിക്കുന്ന വേറെ ഒരു ഒരു വാദം അല്ലെങ്കിൽ ഒരു ഡേറ്റ നമ്മുടെ മുന്നിൽ എത്തുന്നത്, അപ്പൊ നമ്മൾ അതിനെ തിരുത്തും. അപ്പൊ ഞാനത് ആവർത്തിച്ച് പറഞ്ഞു, കേരളത്തിൽ സാധാരണ സമൂഹ മാധ്യമത്തിലൊക്കെ കാണുന്ന പോലെ അഭിപ്രായം മാറി എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് കേരളത്തിൽ. പക്ഷെ അഭിപ്രായം മാറുന്നത് ഒരു ക്രിട്ടിക്കൽ തിങ്കറുടെ ഏറ്റവും നല്ല ലക്ഷണമാണ്. എനിക്ക് ഇന്ന കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ അഭിപ്രായം മാറി. അത് പറയാൻ ഒരു പടിയും ക്രിട്ടിക്കൽ തിങ്കർ വിചാരിക്കണ്ട. നിങ്ങളുടെ കൂട്ടുകാരാണെങ്കിൽ നിങ്ങളെ ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം മാറിയ കാര്യം പറയണ്ട. പക്ഷെ നിങ്ങൾക്ക് അഭിപ്രായം മാറാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ക്രിട്ടിക്കൽ തിങ്കർ അങ്ങനെ വേണം ചെയ്യും. That is from Hare Krishna. Factors? Factors that affect critical thinking. No. What are the factors? That affect critical thinking. Thinking. Okay. See, critical thinking എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു എന്റെ ഒരു ദർശനം. Critical thinking is an innate ability of human. If you are trained to wake it up, it exists in all people. It will exist in good measure in all people. There might be some variation, but it will exist in all people. Adine factors affect kiya nu parayunnu kanyal adine meta thinking aanu nammal affect. For example, that you should be trained to make it impersonal. Udaharathinu aaru parayunnu nalla anusarichittu namakku ishtamillatha oru rashtriya partiyude nedavu oru karyam parayunnathukonde namakku adu aswikaryamaagu എന്ന് പറയുന്നത് നമുക്ക് വേണ്ടുന്ന ഒരു പരിശീലനം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇതിലോട്ട് പോകുന്നത്. അത് തന്നെ നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ് ഉപയോഗിച്ചാൽ യു ക്യാൻ കറക്റ്റ്.
you can actually say find that there is no meaning in it. Truth can be said even by a person whom you don't like. About data, a respect for data, being insensitive to subjective matters, and not being afraid of reaching conclusions that are not comfortable to you. ഇപ്പൊ ഈശ്വരനെ കുറിച്ച് ചിന്തിക്കുന്നു, നമ്മൾ ഈശ്വര വിശ്വാസിയാണ്, പക്ഷെ നമ്മുടെ ചിന്ത നമ്മുടെ പറയുന്നത് ഈശ്വരൻ ഇല്ലെന്ന്. അപ്പൊ അതിനെ കൈകാര്യം ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇറ്റ് ഈസ് എ ടെൻറ്റേറ്റീവ് ആൻസർ. യു മസ്റ്റ് ഓൾവേസ് അണ്ടർസ്റ്റാൻഡ് എവറിഥിങ് ഇസ് ടെൻറ്റേറ്റീവ്. അപ്പൊ ഈ ഡേറ്റ, അവരെ കളക്റ്റിംഗ് റെലവൻറ്റ് ഡേറ്റ, യൂസിങ് ദി അപ്രോപ്രിയേറ്റ് ലോജിക്കൽ പ്രോസസ്, യൂസിങ് ദ സയന്റിഫിക് മെത്തേഡ്, ഇതെല്ലാം നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്. So there is a very interesting statement. It's not a question, it's a statement from Havadas. Okay, so he has written that average Malayali is a good critic but a poor thinker. As Somerset Maugham has written, he is the Mr. Knower. So in the process, we close ourselves to many things. So that is what he has written. It's an observation. Yeah, I actually agree to the observation completely. Somerset Maugham ingane thiruvananthapuram vannittundanna ariyanalla ingane ezhuthi nadannilla ithrayum chirinja samayam kondu Somerset Maugham malayaliye manasilakki ennallad valare albhuthakaramayirikkum. Yatharthathil ente abhiprayathil malayali endano cheyyunnathu, vimarsana chintayil endano cheyyunnathu, athu oru kannadiyil nokki cheythal നമ്മുടെ പോലെ നല്ല ഒരു സമൂഹം വേറെ കാണാൻ സാധിക്കും. പക്ഷെ നമ്മുടെ വിമർശന ചിന്ത മുഴുവൻ മറ്റുള്ളവരുടെ ചിന്തകളിൽ, അത് നമ്മുടെ ചിന്തയിലേക്ക് പ്രതിഫലിപ്പിച്ചു കഴിഞ്ഞാൽ ഈ സോമർസെറ്റ് പറഞ്ഞ വിമർശനം ഒരു നല്ല കാര്യമായിട്ട് മാറും. ഞാൻ കാണുന്നത് നമുക്ക് നമ്മുടെ ചിന്തകളെ വിമർശിക്കാനുള്ള കഴിവ് മലയാളിക്ക് വളരെയധികം കുറവാണ്. മറ്റുള്ളവരുടെ ചിന്തകളെ വിമർശിക്കുന്നതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഹോബി. ഞാൻ മനസ്സിലാക്കുന്നത് സോമർസെറ്റ് മാമിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാനൊരു അല്പം ചരിത്രശകലം കൂടെ പറയുകയാണ്. കേരളത്തില് ഒരു നളന്ദ തക്ഷശില പോലെ അത്രയും പഴക്കമില്ലെങ്കിലും 1000 വർഷം പഴക്കമുള്ള സർവകലാശാല, ആ സർവകലാശാല കാന്തള്ളൂർ എന്ന് പറഞ്ഞ സർവകലാശാല, വലിയ ശാല എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥലം, ശാലയുടെ തിരുവനന്തപുരത്തെ ആ സ്ഥലത്തായിരുന്നു സർവകലാശാല. ആ സർവകലാശാലയെ കുറിച്ചുള്ള പഠനം പറയുന്നത് ആ സർവകലാശാലയിൽ ഈ ചാർവാക മതം പഠിച്ചു, അത് ഒരു നെഗേഷന്റെ, ഹിന്ദുമതത്തിനകത്ത് തന്നെ ഒരു നെഗേഷന്റെ മതം, അത് പഠിപ്പിച്ചത് കൊണ്ട് നമുക്ക് പാരമ്പര്യമായിട്ട് അധികാരത്തിനെ നിഷേധിക്കണമെന്ന്, പിന്നെ ആത്മീയതയെ നിഷേധിക്കണമെന്നും ഒക്കെ അതിൽ തത്വങ്ങളുണ്ട്. അതിന്റെ പാരമ്പര്യം, 1000 വർഷത്തെ പാരമ്പര്യമാണ് നിഷേധാത്മകമായിട്ടുള്ള പാരമ്പര്യം മലയാളിക്കുള്ള ഒരു വാദമുണ്ട്. ഇത് തീർച്ചയായിട്ടും പിന്നെ അതിനെ തന്നെ ചർച്ച ചെയ്യുകയും വിമർശിക്കുകയും നമുക്ക് ചെയ്യാം. എങ്കിലും എന്റെയും വളരെ പിന്നെ ഞാനത് വാദിക്കാൻ തയ്യാറല്ലെങ്കിൽ പോലും എന്റെയും നിഗമനം, മലയാളി മറ്റുള്ളവരെ വിമർശിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിലും സ്വയം വിമർശിക്കുന്നതിൽ വളരെ കുറവുണ്ട്. So there is a very personal question, like Drishya has asked you whether you can cite a situation where this particular skill has helped you in any way. തീർച്ചയായിട്ടും നോക്കൂ ദൃശ്യ, നിങ്ങൾ എല്ലാവരും ഇതിലൂടെ കടന്നുപോയി. ഞാനൊരു ശാസ്ത്രം പഠിച്ചിട്ടുള്ളതാണ്, ഒരുപാട് എൻജിനീയറിങ്ങും സയൻസും ഒക്കെ പഠിക്കുന്നതിനെ കുറിച്ചിട്ട് എഴുതുകയും ചെയ്യും. പക്ഷെ ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും ശാസ്ത്രീയമായി നിലനിൽക്കുന്ന കാര്യമാണ്. ചെറിയൊരു ഉദാഹരണം, ഞാൻ പോയി ഒരു തേങ്ങ അടി, അതിന് ഒരു ശാസ്ത്രീയമായിട്ടുള്ള പ്രസക്തി ഉള്ളതായിട്ട് എനിക്ക് ചിന്തിച്ചെടുക്കാൻ സാധിക്കും. വളരെ നേരിയ തോതിൽ വേണമെങ്കിൽ കുറച്ച് കാര്യം പറയാം, നമുക്ക് തേങ്ങ അടിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു സ്ട്രെസ് റിലീഫ് ഉണ്ടാകും. പക്ഷേ അപ്പൊ തന്നെ എന്റെ ബുദ്ധി എന്നോട് പറയുന്നത് തേങ്ങ അടിക്കണം എന്നില്ല, മാങ്ങ അടിച്ചാലും ഗണതിയുടെ മുമ്പിൽ അടിക്കണം എന്നില്ല, അത് പിന്നെ യേശുവിന്റെ മുമ്പിൽ അടിക്കാം, കാറൽ മാർക്സിന്റെ മുമ്പിൽ അടിക്കാം. പക്ഷേ ക്രിട്ടിക്കൽ തിങ്കിങ് നമ്മളെ അതിനെ കുറിച്ച് ഒരുപാട് ആലോചിച്ചപ്പോഴത്തേക്കും രണ്ട് നിഗമനങ്ങളിലോട്ട് എനിക്ക് എത്താൻ സാധിച്ചു. ഒന്ന്, അത് ഈ ശാസ്ത്രമൊന്നും ഇല്ലാന്ന് എനിക്ക് ചെറിയ നേരിയ ശാസ്ത്രം വേണമെങ്കിൽ പറയാം എന്നല്ലാതെ തേങ്ങ അടിച്ചുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കണമെന്നില്ല. പക്ഷെ നമ്മൾക്ക് തേങ്ങ അടിക്കുമ്പോഴത്തേക്കും നമുക്കുണ്ടാകുന്ന നമ്മുടെ വിശ്വാസത്തിന്റെ പുറത്ത് നമുക്കുണ്ടാകുന്ന ഒരു ചെറിയ പേഴ്സണൽ മോട്ടിവേഷൻ ആൻഡ് കോൺഫിഡൻസ് അതിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ക്രിട്ടിക്കൽ തിങ്കിങ് കൂടെ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും ശാസ്ത്രീയമായിരിക്കണം എന്നുള്ള ഒരു ദുർവാശയം.
അതിനൊരു സ്ഥാനമില്ല എന്ന് പ്രതിഫലിക്കുന്നു. അപ്പൊ ഞാനിത് രണ്ടും, അതായത് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളും അശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാൻ ശാസ്ത്രീയമായിട്ടുള്ള ചിന്താഗതിയാണ് എന്നെ സഹായിക്കുന്നത്. കാരണം സാംസ്കാരികമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ശാസ്ത്രീയമായിട്ട് അപഗ്രഥിച്ചു കഴിഞ്ഞാൽ യാതൊരു വിധ പ്രശ്നവും ഇല്ല, യാതൊരു വിധത്തിലുള്ള യുക്തിയും അതിനകത്ത്. ഇപ്പോ കവി നമ്മുടെ കുഞ്ഞുണ്ണി അദ്ദേഹം ഒരു കവിത എഴുതി, ഒരു ദിവസം രാവിലെ ഞാൻ എണീച്ചു നോക്കിയപ്പോ ഭൂമിയുണ്ട്, ഒരു ചെറുനാരങ്ങയോളൊപ്പം ചെറുതായി മാറി. ചെറുനാരങ്ങയുടെ അത്രയായിരിക്കും ഭൂമി കുഞ്ഞുണ്ണി രാവിലെ എണീച്ചു. അപ്പോ നിങ്ങൾ പറയുകയാണ് ഇതെന്താണെന്ന് അശാസ്ത്രീയമാണ്, ഭൂമിക്ക് ചെറുനാരങ്ങയോടൊപ്പം ആവാനും സാധിക്കും. അങ്ങനെയാണെങ്കിൽ അതിന്റെ മോളിൽ പിന്നെ കുഞ്ഞുണ്ണി എങ്ങനെ നിൽക്കും, എന്നിട്ട് ഇതെങ്ങനെ കാണും? അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളോടെയാണ് നമ്മൾ അതിനെ സമീപിക്കുന്നതെങ്കിൽ നമ്മുടെ കവിതാ ലോകം തകർന്നു തരിപ്പണമായി പോകും. അപ്പൊ ശാസ്ത്രീയത ഇല്ലാതെ ഒരുപാട് കാര്യങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുമെന്ന് ശാസ്ത്രീയത തന്നെ എന്നോട് പറഞ്ഞു തരും. ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. ഇതെല്ലാം നിങ്ങൾ കരുതുന്ന പോലെ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന പോലെ, എന്റെ വാക്കുകളിലൂടെ മനസ്സിലാകുന്ന പോലെ വലിയ ചിന്താക്കുഴപ്പം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ എനിക്ക് ചിന്താക്കുഴപ്പം ഒരു വിഷയമല്ല, കാരണം ഞാൻ മനസ്സിലാക്കുന്നു നല്ലൊരു ക്രിട്ടിക്കൽ തിങ്കർ എപ്പോഴും ചിന്താക്കുഴപ്പത്തിന് മുകളിലായിരിക്കും ജീവിക്കുന്നത്, ചിന്താക്കുഴപ്പവുമായിട്ട് സമരസപ്പെട്ടായിരിക്കും ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിഗമനങ്ങളെല്ലാം തന്നെ താൽക്കാലികമാണ്, എല്ലാ നിഗമനവും താൽക്കാലികം. അടുത്ത കൂടുതൽ വിവരങ്ങൾ കിട്ടുകയും കൂടുതൽ കാഴ്ചപ്പാടുകൾ ഉണ്ടാകുകയും കൂടുതൽ ചിന്തിക്കുകയും ചെയ്യുമ്പോൾ എല്ലാ നിഗമനങ്ങളും മാറും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഈ സാംസ്കാരിക ലോകത്തിനെ സ്വീകരിക്കാൻ എനിക്ക് ക്രിട്ടിക്കൽ തിങ്കിങ് തന്നെയാണ് എനിക്ക് സഹായം ചെയ്തത്. അതാണ് അദ്ദേഹം ചോദിച്ചതിന്റെ ഉത്തരം, പ്രായോഗികമായിട്ട് നമുക്ക് എങ്ങനെ ഗുണം ചെയ്യും. പിന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ചെറിയ ഇതിനേക്കാളും ചെറിയ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ക്രിട്ടിക്കൽ തിങ്കിങ് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തോന്നുന്നു ഇയാൾ ചെയ്തത് തെറ്റാണെന്ന്, പക്ഷെ നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ് ഉപയോഗിച്ച് കൂടുതൽ അതിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ചിന്തിക്കുമെന്ന് നമുക്ക് മനസ്സിലാകുന്നു, നമ്മുടെ ചിന്തയിൽ തന്നെ ചില പാളിച്ച് നമുക്ക് മനസ്സിലാകുന്നു, തിരുത്താൻ ശ്രമിക്കും. Sir, there is a very good question from Shinta Davis. Actually, the question is like, how can we know that whether we are thinking critically or just overthinking? This is something which came to my mind also as I was listening to you. നോക്കു, ഒരു ഒരു പ്രത്യേക ചിന്താ ധരണിയിലൂടെ when you start making a change in your thought process, widen it, deepen it, obviously ende todakathile namukku valiya chinda kulappam undu, nammal chindichu kootuka nu parayunga angane undaga angane undaga pakshe adellam nammal oru alpa samayam kondu nammal aa process kuda korchu minute povumbo, you know, possibly young people might be overwhelmed when they start thinking deep. Because, you know, thinking never ends. ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതുമായിട്ട്, ഞാനൊരു വാക്ക് ഉപയോഗിച്ചില്ല, സമരസപ്പെട്ടു, അതിന് അല്പം സമയം കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു രീതി. ചില ചിന്താക്കുഴപ്പങ്ങൾ വളരെ രസകരങ്ങളാണ്. ഞാൻ ചോദിക്കുന്ന ഈശ്വര വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട ചിന്താക്കുഴപ്പം, ഈശ്വരൻ സർവശക്തനാണെന്ന് എല്ലാ മതവും എല്ലാ മതഗ്രന്ഥങ്ങളും, ആ ഈശ്വരൻ എന്തിനു ശിക്ഷിക്കുന്നു എന്ന് നമുക്കൊരു ചോദ്യമുണ്ട്, ഒരു ക്രിട്ടിക്കൽ തിങ്കർ ചോദിക്കുന്ന ചോദ്യമാണ്. വൈ ഷുഡ് ദ ഗോഡ് പണിഷ്? ഒരു തവണ ഞാനൊരു തെറ്റ് ചെയ്തു, ഈശ്വരൻ എന്നെ ശിക്ഷിക്കുന്നു, അല്ല, ഈ ശിക്ഷിക്കാൻ കഴിവുള്ള ഈശ്വരൻ ഈ തെറ്റ് ജയിപ്പിക്കാതിരുന്നാ പോരെ എന്നുള്ളൊരു ചോദ്യം നമുക്ക് ഉടനെ വരുന്നല്ലോ. അതിന് ക്രിട്ടിക്കൽ തിങ്കിങ് ആൻസർ പറയുന്നുണ്ട്. ഒരു തവണ ലോകത്തെ ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് അസമത്വം, നമ്മൾ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിനുവേണ്ടിയാണല്ലോ ശ്രമിക്കുന്നത്, അസമത്വം ഇല്ലാതാണ്. അപ്പൊ എന്തിനാ അസമത്വം ഈശ്വരൻ ഉണ്ടാക്കിയത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അദ്ദേഹം സർവശക്തനാണെങ്കിൽ അദ്ദേഹം തന്നെ ആയിരിക്കണം അദ്ദേഹം ഉണ്ടാക്കിയത്. എന്തിനാണ് ഈ ലോകത്ത് ഇത്രയും അസമത്വം? ഇതിന് ഞാൻ അടുത്തിടയ്ക്ക് ഒരു പുസ്തകം വായിച്ചു, മനോഹരമായിട്ടുള്ള പുസ്തകം, ഇസ്ലാമിനെ കുറിച്ചിട്ടുള്ള ഒരു പുസ്തകമായിരുന്നു, എന്റെ പേര് മറന്നുപോയി, ഈ ഒരു അവസരത്തിൽ ഞാൻ എന്റെ പേര് പറഞ്ഞു. അതിനകത്ത് ഇത് വളരെ മനോഹരമായിട്ട് ഇതിനെപ്പറ്റി ഒരു ചർച്ച നടന്നു, എന്തുകൊണ്ട് ലോകത്ത് അസമത്വം ഉണ്ട്, ഈശ്വരൻ സർവശക്തനാണെങ്കിൽ വേണമെങ്കിൽ ഈശ്വരൻ വളരെ സമത്വമുള്ള ഒരു ലോകമുണ്ട്. അങ്ങനെ സമത്വം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നോട് ഈ കാണുന്ന ലെക്ചറിലൂടെ സംസാരിക്കും, കേൾപ്പില്ല. എന്തോ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെ കുറിച്ച് പറയാവുന്ന എല്ലാ കാര്യവും നിങ്ങൾക്കറിയാം. നിങ്ങൾ യേശുദാസിന്റെ പാട്ട് കേൾപ്പില്ല, കാരണം നിങ്ങൾക്ക് യേശുദാസിനെ പോലെ പാടാൻ സാധിക്കും. നിങ്ങൾ ജയ്കിരൺ സാറിനോട് ജിയോളജിയെ കുറിച്ച് ചോദ്യം ചോദിക്കാൻ പോകില്ല, കാരണം അദ്ദേഹത്തിന് അറിയാവുന്ന എല്ലാ കാര്യവും നിങ്ങൾക്കറിയാം. നിങ്ങൾ അഡീഷണൽ സ്കിൽ അക്വയർ ചെയ്യാനായിട്ട് പോകില്ല, കാരണം എല്ലാവർക്കും അഡീഷണൽ സ്കിൽ ഒരുപോലെ, ആർക്കും തമ്മിൽ വ്യത്യാസം.
ഒരാള് വേറൊരാളുടെ കൈപിടിച്ച് ഒരു സഹായത്തിന് അഭ്യർത്ഥിക്കില്ല. കാരണം എല്ലാവരും ഒരുപോലെ ശക്തന്മാർ, എല്ലാവർക്കും എല്ലാ ഭാഷയും അറിയാം, എല്ലാവർക്കും കവിത എഴുതാൻ എം പി വാസുദേവൻ നായർ പോലെ സാഹിത്യത്തിന് എല്ലാം സാധിക്കും. അങ്ങനെ ലോകം ഒന്ന് ആലോചിച്ച് നോക്കാനാണ് ഈ ഇസ്ലാമിനെ കുറിച്ചുള്ള ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ നമ്മൾ ക്രിട്ടിക്കൽ തിങ്കിങ്ങിലൂടെ തന്നെ വളരെ ഇത്തരത്തിൽ രസകരമായിട്ടുള്ള ഒരുപാട് ചിന്ത നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകും. ഇതിനെ ചിന്താ കുഴപ്പത്തിന് പറഞ്ഞത് ഇതിനെ ചിന്താ രസമായിട്ട് തരും. നമ്മളെ കൺഫ്യൂഷനിലാകുന്നത് വളരെ വലിയ രസമാണ്. അതെങ്ങനെ ഇങ്ങനെ സിനിമയിലൊക്കെ അങ്ങനെയല്ലേ, നല്ലൊരു സിനിമ എന്ന് പറഞ്ഞാൽ ഒട്ടും ചിന്താക്കുഴപ്പമില്ലാത്തൊരു സിനിമയാണ് നമ്മുടെ നല്ല സിനിമ. നമ്മൾ ആ സിനിമയിൽ ഒരുപാട് ട്വിസ്റ്റ് വരുന്നു, പെട്ടെന്ന് സർപ്രൈസ് വരുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ചിന്തയും ഇങ്ങനെ വളരെ രസകരമായിട്ടുള്ള രീതിയിലൂടെ പോവുകയും പെട്ടെന്ന് നമുക്ക് സർപ്രൈസസ് തരികയും ചെയ്യുന്നതിന് ഒരു വലിയ അത്ഭുതവും സന്തോഷവുമായിട്ട് കരുതുക, രസവുമായിട്ട് കരുതുക. Sir, we are running short of time, so we'll take two questions and then leave all the other questions for offline mode answering. One different question that has come is from Ike George. So Ike George has asked about creative thinking and thinking out of the box. He's asking, how can we quickly recognize thinking out of the box and encourage it? Oh, good question. In fact, parents and teachers and managers, avare sambandhichirathalam the question that you asked is very, very important. They need to realize when they see a person thinking out of the box. To answer the first part of your question, I think out of box thinking is just another phrase for referring to creative thinking. Nammala or classil or kutti vibhinnamayittu oru chodyam chodikkumbo ellarum chirikkum sadha. സാറ് ഭൂമി എന്തുകൊണ്ടാണ് താഴോട്ട് വീഴാത്തത് എന്നൊരു കുട്ടി ചോദിച്ചാൽ ക്ലാസ്സിൽ ഒരു ചിരി ഉണ്ടാകും. യഥാർത്ഥത്തിൽ ഈ ചിരി ക്രിയേറ്റീവ് തിങ്കിങ്ങിന്റെ ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ്ങിന്റെ ഒരു ലക്ഷണം തന്നെയാണ്. നമ്മൾ പറയുന്ന കേട്ട് ആൾക്കാർ ചിരിക്കുക. അതുപോലെ നമ്മുടെ നാട്ടിൽ അതിൽ വട്ടാണെന്ന് പറയും, വട്ടൻ ഐഡിയ പറഞ്ഞുകൊണ്ട് വരിക, ഭ്രാന്തൻ ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് വരിക. ഭ്രാന്തം എന്ന് പറഞ്ഞത് വളരെ ക്രിയേറ്റീവ് തിങ്കിങ്ങിന്റെ വലിയൊരു ഉദാഹരണമായിട്ടാണ് പലപ്പോഴും പറയാറ്. ശരിക്കും ഡാലി എന്ന് പറഞ്ഞ പെയിന്റർ, വളരെ ഫേമസ് ആയിട്ടുള്ള പെയിന്റർ, അദ്ദേഹത്തിന്റെ ഒരു വരിയുണ്ട്, വളരെ മനോഹരമായിട്ടുള്ള വരിയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തിന് ഈ സ്കിസോഫ്രീനിയ ആയിരുന്നു എന്നാണ് ഒരു വാദം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ദ ഓൺലി ഡിഫറൻസ് ബിറ്റ്വീൻ എ മാഡ് മാൻ ആൻഡ് മീ ഈസ് ദാറ്റ് ഐ ആം നോട്ട് മാഡ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും ഭ്രാന്തനും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ, എനിക്ക് ഭ്രാന്തില്ല. അപ്പോ വളരെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന പിന്നെ ആൾക്കാർ പറയുന്നത് കേട്ട് മറ്റുള്ളവർ ചിരിക്കുകയും അവരെ വട്ടാണെന്ന് പറയുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു കാരണവശാലുള്ളിൽ വ്യക്തമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളെ ഉടനെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചോണം, അയാൾക്ക് ഉള്ളിൽ ക്രിയേറ്റിവിറ്റി ഉണർന്നു തോന്നിയത്, അതുകൊണ്ടാണ് ചോദ്യം. കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ നമ്മളെല്ലാം ക്രിയേറ്റിവിറ്റി വളരെയധികം ഉണർന്നിരിക്കുന്നു, മടികൂടാതെ പ്രയോഗിക്കുന്നു. പക്ഷെ നമ്മൾ വലുതാകുമ്പോഴത്തേക്കും ആൾക്കാർ ചിരിക്കുന്ന കാരണം നമ്മൾ ക്രിയേറ്റീവ് ആകാനായിട്ടുള്ള സാധ്യത കുറയും, നമ്മൾ സെൽഫ് കോൺഫിഡൻസ് ആകും. അപ്പൊ അത് പാടില്ല. അത് എൻകറേജ് ചെയ്യാനായിട്ട് ടീച്ചേഴ്സും പിന്നെ മാനേജേഴ്സും പാരന്റ്സും ഈ ക്രിയേറ്റിവിറ്റിയെ കുറിച്ച് മനസ്സിലാക്കുകയും അതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അത് ചെയ്യുന്ന കുട്ടികളെ വളരെ കെയർഫുള്ളായിട്ട് അവരെ അവരെ മുന്നോട്ടടിക്കാതെ അവരോട് പെരുമാറുകയും വേണം എന്നുള്ളതാണ് എനിക്ക് പെട്ടെന്ന്. സാർ, one quick question, would you suggest some books for reading about creative thinking or critical thinking? ഓക്കേ, എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരു പുസ്തകം ഞാൻ പറയാം. ഞാൻ വായിച്ചിട്ടുള്ളതിൽ ഏറ്റവും മനോഹരമായ പുസ്തകങ്ങളിലൊന്ന്. അതില് പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ കുറച്ച് വരികളേ ഉള്ളൂ. അതിൽ കാർട്ടൂൺസ് ആണ് കൂടുതൽ വരച്ചിരിക്കുന്നത്. കാർട്ടൂൺസിലെ സ്കെച്ചസ് പോലെ ഒരു ചെറിയ ചെറിയ പടങ്ങൾ. ആ പുസ്തകത്തിന്റെ പേര് എ വാക്ക് ഓൺ ദ സൈഡ് ഓഫ് ദ ഹെഡ് എന്ന്. നിങ്ങൾക്കറിയാം വാക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ആക്കുക, തലയിൽ തത്ത് കൊടുക്കും. അതായത് നമ്മുടെ തലയിൽ അവരോട് ഐഡിയ ഇങ്ങനെ ഇരിക്കുകയാണ്, തത്ത് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഇളകി വരുന്നു എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ആ പുസ്തകത്തിന്റെ പേര്, വാക്ക് ഓൺ ദി സൈഡ് ഓഫ് ദി ഹെഡ്. പിന്നെ മറ്റൊരു മാർഗം എനിക്ക് കേട്ടോണ്ടിരിക്കുന്നവർക്ക് ചെറിയ ഹോംവർക്ക് തരാനുള്ളത്, നിങ്ങൾ ഒരു സാധനവും നോക്കാതെ, ഒരു പുസ്തകവും നോക്കാതെ, ഇന്റർനെറ്റ് നോക്കാതെ നിങ്ങൾ ക്രിയേറ്റിവിറ്റിയുടെ 100 ഉദാഹരണങ്ങൾ എഴുതുക, 100 എഴുതുക. അതിനുശേഷം മാത്രം നമ്മുടെ ഗൂഗിൾ ഗുരുവിനെയൊക്കെ പോയി കണ്ട് ചോദിക്കും ക്രിയേറ്റിവിറ്റി. അങ്ങനെ ചെയ്യുമ്പോൾ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ച് തന്നെ ക്രിയേറ്റിവിറ്റിയെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമമായിട്ട് അത് മാറും. അപ്പോൾ വാക്ക് ഓൺ ദ സൈഡ് ഓഫ് ദ ഹെഡ് അതിന് ശേഷം വായിക്കുക. എന്റെ ഓർമ്മ ചെയ്യുമെങ്കിൽ അത് ഇന്റർനെറ്റിൽ എന്റെ PDF ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. അത് നിയമപരമാണോ എന്ന് അറിയില്ല, എങ്കിലും നിങ്ങൾ നോക്കിക്കോളൂ. നമ്മള് ഈ ചർച്ചയുടെ അവസാനം എത്തിയിരിക്കുകയാണ്.
വളരെ വളരെ രസകരമായ പല തരം ചിന്തകൾ കോർത്തിണക്കിക്കൊണ്ട് ക്രിയേറ്റീവ് തിങ്കിങ്, ക്രിട്ടിക്കൽ തിങ്കിങ്, സ്മാർട്ട് തിങ്കിങ് എന്നിവിടെ സാർ പ്രതിപാദിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും രസകരമായി തോന്നിയത് കുഞ്ഞുണ്ണി കവിതകളും പ്രണയം പോലത്തെ വിഷയങ്ങളും കൊണ്ടുവന്ന് വളരെ സരളമായി ഇതുപോലത്തെ വളരെ കട്ടിയുള്ള കോൺസെപ്റ്റ്സ് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റി എന്നുള്ളത് ഏറെ സന്തോഷം തരുന്നതാണ്. അതുപോലെ ഇപ്പൊ ഇന്നത്തെ ചർച്ച എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രയോജനകരമായ ചർച്ച ആയിരുന്നിരിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സ്വാധീനമുണ്ടാക്കും. അതിൽ സാറ് പറഞ്ഞ ഒരു കാര്യമാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. നമ്മളെപ്പോഴും ഇത് ഒരു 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 ക്രിട്ടിക്കൽ തിങ്കർ ആണെന്ന് പറയുമ്പോൾ നമ്മൾ ക്രിറ്റിസിസം അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുക, നമ്മളെപ്പോഴും ചോദ്യം ചെയ്യപ്പെടാനും ലേയമാകുമെന്നും നമ്മൾ തീരുമാനിക്കണം. താങ്ക് യു സോ മച്ച് സാർ. ഇനി ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച കുറച്ച് പേരെ കൂടെ ഞാൻ ഒന്ന് താങ്ക് ചെയ്തിട്ട് അവസാനിപ്പിക്കാം. ഇന്ന് നമ്മളോടൊപ്പം യെസ് സാർ, യെസ് സാർ, വിനോദ് കുമാർ ബിസിനസ് ഡിവിഷൻ്റെ ഹെഡ് വളരെ നിശബ്ദമായി ഇതെല്ലാം കേട്ടുകൊണ്ടും ഇതെല്ലാം മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ട് ഇതുപോലെ ഈ ഒരു വെബിനാർ സീരീസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ അദ്ദേഹത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ടെക്സ്റ്റൈഡ് ഹാൻഡിൽ ചെയ്ത ശങ്കരൻ, അതുപോലെ ഇത് ഡോക്യുമെൻ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിനീത് കുമാർ, ഇവരെല്ലാം അണിയറയും നേരിട്ട് കാണാതെ ഇതിനുവേണ്ടി പ്രവർത്തിയെടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ സാറിനോട് ഞാൻ ഒരിക്കൽ കൂടെ ഹൃദയത്തിൻ്റെ ഭാഷയിലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടിയും ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് സാറിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. സാറിന് പറയാനുള്ളതും കൂടെ കേട്ടിട്ട് നമുക്ക് അവസാനിക്കാം. ഞാൻ ഒരു വരി മാത്രം പറഞ്ഞുകൊണ്ട് എനിക്ക് ഒന്നാമത് നേരത്തെ പറഞ്ഞു എന്റെ അധ്യാപന ശ്രദ്ധയോട് ഇത്രയും പേർക്ക് ഞാൻ ഇവിടെ കാണുന്ന ഒരുപാട് പേരായിരിക്കും സന്ദേശം ടെക്സ്റ്റ് മെസ്സേജ് ബാക്ക് ഓൺ ദ സൈഡ് അദ്ദേഹത്തിന്റെ ആദറിന്റെ പേരായിരുന്നു. ആദറിന്റെ പേര് വേണ്ടല്ലോ, ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള പേരായിരുന്നു. ഗൂഗിൾ അമ്മാവനെ അദ്ദേഹം തരും. ഹോംവർക്ക് നേരത്തെ പറഞ്ഞ രണ്ടു മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. നിങ്ങള് ഏതെങ്കിലും ഒരു ഒരു വിഷയം ഇപ്പോൾ എടുത്ത് അതിൻ്റെ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമുള്ള വാദങ്ങൾ, നിങ്ങളെ മതിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയം, അത് ക്രിട്ടിക്കൽ തിങ്കിങ്ങിന് വേണ്ടി, അതുപോലെ എന്തെങ്കിലും ഒരു ചോദ്യം എടുത്തിട്ട് അതിന് മൾട്ടിപ്പിൾ റെസ്പോൺസസ്, മൾട്ടിപ്പിൾ ആൻസേഴ്സ് അത് എഴുതുക. ഇതൊക്കെ നമ്മൾ ദൈനംദിന ജീവിതം മാത്രമല്ല, ഇതിനിപ്പോൾ ടെക്നോളജിയൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇന്നോവേഷൻ എന്ന് പറയുന്ന വാക്കുമായിട്ട് വളരെ ബന്ധപ്പെട്ടാണ് ക്രിയേറ്റീവ് തിങ്കിങ്. അപ്പൊ അത് മെച്ചപ്പെടുത്ത ഇന്നോവേഷന് വേണ്ടിയുള്ള ഒരു പരിശീലനം കൂടെയാണ് നമ്മൾ ക്രിയേറ്റീവ് തിങ്കിങ്ങിന്റെ പരിശീലനം. അപ്പൊ ഏതെങ്കിലും ഒരു ഒരു പ്രശ്നത്തിനുള്ള ഉത്തരം, മൾട്ടിപ്പിൾ ആൻസേഴ്സ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിലെ ഒരു ഉൽപ്പന്നം മെച്ചപ്പെടുത്താനായിട്ട്, ഞാൻ ചെറിയ ഉദാഹരണം പറയാം, വീട്ടിലെ കുളിമുറിയിൽ ഉപയോഗിക്കുന്ന മഗ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തൂക്കാൻ ഉപയോഗിക്കുന്ന ചൂല്, ഇതെങ്ങനെ മെച്ചപ്പെടുത്താം, അതിനുവേണ്ടി 100 suggestions, ഒന്നല്ല 100 suggestions എഴുതാം. ഇതാണ് എനിക്ക് പറയാനുള്ള ഹോംവർക്ക്. ഈ ഹോംവർക്ക് എനിക്ക് സബ്മിറ്റ് ചെയ്യോ ഡോക്ടർ ജയ്കിരണിന് കൊടുക്കുക ആസാപ്പിന് കൊടുക്കുക എന്ന് വേണ്ട, യു മസ്റ്റ് സബ്മിറ്റ് ഇറ്റ് ടു യുവേഴ്സ്. ആ ഹോംവർക്കും കൂടെ ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ ഞാൻ ആസാപ്പിനും നന്ദി പറയും. കേട്ടുകൊണ്ടിരുന്ന എല്ലാ യങ് പ്രോമിസിങ് പീപ്പിൾ, ഐ ആം വെരി വെരി ഹാപ്പി ദാറ്റ് യു ഹാവ് റെസ്പോണ്ടഡ്. ഐ കാൻ സീ സോ മെനി. താങ്ക് യു സോ മച്ച് ഫോർ എവരിവൺ ഫോർ ലിസണിങ്. താങ്ക് യു സോ മച്ച് അച്യുത് ശങ്കർ സാർ. ഓക്കെ, താങ്ക് യു.